നമസ്കാരം, എല്ലാവരും ഉഷാറല്ലേ? നമ്മുടെ സലാലയിലെ അവസാനത്തെ ദിവസമായിട്ടന്ന് നമ്മള് അഞ്ചു ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. സലാലയിലെ ഈസ്റ്റും വെസ്റ്റും ഒക്കെ നമ്മൾ കവർ ചെയ്തു. ഇന്ന് നമ്മള് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ നമ്മള് അവസാന ദിവസത്തേക്ക് സലാലയിലെ തൊട്ടടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കാണാനുള്ളത്. പോണ വഴിക്ക് ആ സ്ഥലം കൂടിയും കണ്ടിട്ട് അങ്ങനെ നേരെ പോവാന്നാട്ടാ വിചാരിക്കണ്. അപ്പൊ നമ്മൾ ഇന്നെല്ലാം ഫുൾ സെറ്റായി, നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ആ കാണാനുള്ള ഒരു മൂന്നാല് സ്ഥലങ്ങളുണ്ട്, അതും കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചെന്ന് മസ്കറ്റിലേക്ക് വിടും കേട്ടോ. നമ്മള് മസ്കറ്റിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് ഹൈമേല്. നമ്മൾ ഇന്ന് തിരിച്ചു പോകുമ്പോൾ ആ ഒരു ബ്രേക്ക് എടുക്കുന്ന എനിക്ക് തോന്നണില്ല. ബ്രേക്ക് എടുക്കണില്ലെങ്കിൽ നമുക്ക് 10 മണിക്കൂർ ഒരു കണ്ടിന്യൂസ് ഡ്രൈവ് ആവും. എന്താണെങ്കിലും അതൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പോൾ സലാലയിലെ അവസാന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാണ് നമ്മൾ താമസിക്കുന്ന സംഹാരം റിസോർട്ടിന്റെ റിസപ്ഷനും സംഭവങ്ങളൊക്കെ കേട്ടാ. ഇതൊക്കെ നമ്മളിവിടെ വന്നപ്പോഴുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്താണ് ഇവരുടെ റെസ്റ്റോറൻറ്റും. സംഹാരം റെസ്റ്റോറൻറ്റിനാണ് ഇതിൻ്റെ പേര്. കഴിഞ്ഞ 4-5 ദിവസമായിട്ട് നമ്മളിവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ കഴിക്കണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് പതുക്കെ തുടങ്ങാം. ഉണ്ടല്ലേ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു റെസ്റ്റോറൻറ്റാണ്. പിള്ളേരൊക്കെ അതാ അവിടെ രാവിലെ തന്നെ ഇറങ്ങി വന്നു. ഭക്ഷണം ഓരോന്നായി തപ്പുണ്ട്. ഹലോ, ഗുഡ് മോർണിംഗ്. അതെ, ഹലോ പറയടോ. എന്നാ ഹലോ ഒന്നും പറഞ്ഞല്ലോ സിയ. ഹലോ പറയടോ. ഞാനിയ അച്ചു, ഹലോ പറ. അച്ചു കോൺഫ്ലേക്സ് എടുക്കണ എൻ്റെ തിരക്കിലാണ്. അച്ചു ഗുഡ് മോർണിംഗ്. അപ്പോൾ അതാ നമ്മൾ സിമ്പിൾ ഒരു ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ട് നമ്മളെ ദിവസം തുടങ്ങുക കേട്ടോ. ഇതൊക്കെയാണ് നമ്മളുടെ രാവിലത്തെ ഭക്ഷണം. അച്യുത അവിടെ കോൺഫ്ലേക്സ്, പിന്നെ ഇവിടെ എന്താ വെജ് കുറുമ, പൊറോട്ട, ഉപ്മാവ് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഓംലേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ന്യൂഡിൽസ്, സമൂസ ഉണ്ട്. അച്ചുന്ത ആ റാപ്പ് ഉണ്ട്. എസിത അവിടെ നിന്ന് ഉപ്മാവ് കഴിക്കണം. അപ്പൊ നമ്മളിനി പതുക്കെ കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കിടക്കട്ടെ. ആ ചോക്കോസ. നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു. ഇതാ നമ്മൾ 5 ദിവസം താമസിച്ച ഈ റൂമിനോട് വിട ചൊല്ലി പിരിയാൻ പോവാണ് നമ്മൾ. നല്ല അടിപൊളി റൂമും സെറ്റപ്പൊക്കെ ആയിരുന്നു. കണ്ടില്ലേ, നല്ലൊരു ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. നമ്മൾക്ക് ഞാൻ ഈ റൂമിന്റെ റൂം ടൂറൊക്കെ ആദ്യത്തെ വീഡിയോയിൽ തന്നിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ അത് പോയി കാണുക. നല്ല അടിപൊളി റൂമായിരുന്നു കേട്ടോ. എല്ലാം റെഡിയായോ? ഫുൾ സെറ്റ്, എല്ലാം പാക്ക് ചെയ്തു. പോവാന്നാ, ഇറങ്ങാ. ഓക്കെ, അച്ഛൻ വരുമ്പോ തൂങ്ങണ്ടേ. ഓൾ സെറ്റ്, ഇറങ്ങിക്കോളോ. അപ്പൊ ഇതായിരുന്നു കേട്ടോ നമ്മള് താമസിച്ച ഷേല. ഷേല നമ്പർ 1002. കണ്ടില്ലേ, പുറത്ത് നല്ല ചാറ്റൽ മഴ ഉണ്ട്. നമ്മുടെ സലാല വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്മള് തിരിച്ചു പോണേനെ. എന്താണെങ്കിലും ഇറങ്ങാം നമുക്ക്. പെട്ടിയൊക്കെ നമ്മൾ കാറിൽ കൊണ്ടുവച്ചു. ഞോഞ്ഞി എസിയും കൂടി ചെക്ക് ഔട്ട് ചെയ്ത് ഇതാ കാർഡൊക്കെ കൊടുത്ത് തിരിച്ചിറങ്ങി വരുന്നുണ്ട്. ഓൾ സെറ്റ്, ഒന്നും ബാക്കിയൊന്നും ഇല്ലല്ലോ. ലെറ്റ്സ് ഗോ. ഇറങ്ങട്ടോ അപ്പൊ നമ്മൾ ഇവിടുന്ന്. ഇന്ന് മൊത്തത്തിലൊരു മഴ ദിവസാട്ടാ. കണ്ടില്ലേ, നല്ല മഴ പെയ്യണ്ട് പുറത്ത്. ഇപ്പം പോവാൻ പറ്റ, നമ്മളിപ്പോ പോവാൻ പോണ സ്ഥലങ്ങളിലൊക്കെ ഇനി ഇറങ്ങാൻ പറ്റുമെന്നുള്ളതാണ് സംശയം. നോക്കാം നമുക്ക്. നമ്മളിപ്പോ ഇതാ ഈ കാണുന്ന ഐൻ ഗാർസിസ് എന്ന് പറഞ്ഞ ഈ സ്ഥലത്തേക്ക് പോവാണ് കേട്ടാ. ഇതെനിക്ക് തോന്നണ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ള ഒരു സംഭവം തോന്നുന്നു. എന്താന്ന് കറക്റ്റ് ആയി അറിയില്ല, അവിടെ പോയി നോക്കാം നമുക്ക് എന്താ സംഭവം എന്ന്. പക്ഷെ ഈ ലൊക്കേഷനൊക്കെ നമ്മൾക്ക് പറയേണ്ട കാര്യമില്ല, പഴയതുപോലെ തന്നെ ഫുൾ പച്ചപ്പും മഞ്ഞും ഇതൊക്കെ തന്നെയാണ്. അടിപൊളി ഒരു ഡ്രൈവാണ് കേട്ടോ. നല്ല സീനറി ഒക്കെ കണ്ട് ചാറ്റൽ മഴയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇന്നും കൂടെ ഉള്ളോ ഈ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ. നാളെ നമ്മള് 50 ഡിഗ്രി ചൂടിലേക്കാണ് പോകാൻ പോണത്. ഈ സ്ഥലമൊക്കെ ഉണ്ടോ, നല്ല വെടിക്കെട്ട് സ്ഥലല്ലേ. മരങ്ങളൊക്കെ പൂത്ത് തളർത്ത് ഇങ്ങനെ അടിപൊളിയായി പച്ച വിരിച്ച് ഇങ്ങനെ നിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്ത് എവിടെയാണ്ടാണ് വെള്ളച്ചാട്ടം തോന്നുന്നു കേട്ടാ. വണ്ടികളൊക്കെ ഇവിടെ നിക്കണ കാണാണ്ട്.
ഇതാട്ടോ നമ്മുടെ സ്പോട്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ മഴ ശക്തിപ്പെടാത്ത കാരണം വെള്ളച്ചാട്ടമല്ല, കണ്ടില്ലേ? ശരിക്കും ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം നല്ല അടിപൊളിയായി ചാടേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒഴുകി പോകേണ്ടതാണ് ഇതിൽ കൂടെ. പക്ഷെ മഴ ശക്തിപ്പെടാത്ത കാരണം വെള്ളച്ചാട്ടവും ഇല്ല. എന്താണെങ്കിലും ഇത്രയേ ഉള്ളൂ ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച. പിന്നെതാ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയൊരു കേവും കാണാം കേട്ടോ. അതത്ര ഉള്ള സംഭവം. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. എന്താണെങ്കിലും നമ്മൾക്ക് നേരെ വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവാം. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, ഇപ്പൊ നമ്മളിതാ ഇത്തിൻ കേവ് ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കട്ടോ. നല്ല കോടയാണ് മുന്നില്, മുന്നിലേക്ക് ഒന്നും കാണാല്ല, കണ്ടില്ലേ? നല്ല കോട മഞ്ഞ്, അടിപൊളിയായി നമ്മൾ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്തിൻ കേവ് കാണാൻ വന്നാട്ടോ. നമ്മൾ ആ സ്പോട്ടിലെത്തി, പക്ഷേ കണ്ടില്ലേ ഈ കോടമഞ്ഞ്, ഈ എന്താ പറയാ, കേവ് പോയിട്ട് ഇവിടെ അടുത്ത് നിൽക്കണ ആളെ വരെ കാണാല്ല, അമ്മാതിരി കോടയാണ്, ഒന്നും കാണാല്ല. അപ്പൊ നമ്മൾ കേവ് കാണാതെ അത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. നമ്മളിപ്പം നബി അയ്യൂബിന്റെ ശവക്കുടീരം കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ പറഞ്ഞാലും നമ്മൾ വന്ന വഴിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ മഞ്ഞ് പുതച്ച് കേട്ടോ. ഒരു രക്ഷയില്ല, വണ്ടി ഓടിക്കാനൊന്നും ഒരു രക്ഷയില്ല. നല്ല കാറ്റുമാണ്, നല്ല മഴയുണ്ട്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്തായാലും നമ്മൾക്ക് ആ ശവക്കല്ലറ, നമ്മുടെ സലാലയിലെ അവസാനത്തെ സ്പോട്ടാണ്. ആ ശവക്കല്ലറയും കൂടി കണ്ടിട്ട് നമുക്ക് തിരിച്ച് മസ്കറ്റിലേക്ക് പുറപ്പെടണം. അപ്പതാ ഈ മുന്നിൽ കാണണ കേട്ടോ നമ്മുടെ പ്രോഫറ്റ് അയ്യൂബിൻ്റെ ടോംബ്. നമുക്ക് പതുക്കെ അതിൻ്റെ ഉള്ളിൽ കിടക്കാം. ഇതൊരു പള്ളി പോലെയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ നമുക്ക് ഉള്ളിൽ കിടന്ന് നോക്കാം. ഉണ്ടല്ലേ, ഇതാണ് കേട്ടോ സംഭവം. ചെരുപ്പല്ല, അവിടെ അല്ല ചെരുപ്പ്, നമുക്ക് പുറത്തിടണം. ഇതാണ് ശവക്കല്ലറ. ഈ പ്രോഫറ്റ് അയ്യൂബിനെയാണ് ക്രിസ്ത്യൻസിലെ ജോബ് എന്ന് പറയണത് കേട്ടോ. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു ഉൾഭാഗം, ഉണ്ടല്ലേ. അടിപൊളി. നിങ്ങൾ സലാല വരാത്തവരാണെങ്കിൽ എന്തായാലും സലാല വന്ന് കാണണം. സലാല കഴിയുന്ന സമയത്ത് വരണം, അതായത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ ബെസ്റ്റ് ടൈമാണ്. ആ സമയത്ത് വരിക, തണുപ്പ് ആസ്വദിക്കുക. അപ്പൊ ഇതാ നമ്മള് വീണ്ടും നമ്മുടെ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്യട്ടാ. സലാലയിൽ നിന്ന് ഇതാ നമ്മൾ പുറത്ത് കിടക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതോടുകൂടി ഇതാ ഇനിയിപ്പോ ഒരു 5 മിനിറ്റോടുകൂടി നമ്മുടെ മഞ്ഞും സംഭവങ്ങളൊക്കെ അവസാനിച്ച് നമ്മൾ പൂർവ്വസ്ഥിതിയിൽ എത്തുന്നതായിരിക്കും. 5 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല, 2 മിനിറ്റിന്റെ ഉള്ളിൽ, 2 മിനിറ്റുമില്ല, ഒരു കഷ്ടി 1 മിനിറ്റിന്റെ ഉള്ളിൽ ഇതാ നമ്മുടെ മഞ്ഞിന്റെ പ്രതിഭാസം ഇവിടെ അവസാനിച്ചിരിക്കുന്നു കേട്ടാ. അപ്പോൾ കോടേ വിടാ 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 കോടേ, ഇനി അടുത്ത വർഷം. അപ്പൊ നമുക്ക് നമ്മുടെ യാത്ര തുടരാം, ഇനി ഇടയ്ക്കേ വരാം നമ്മള്. നമ്മളിപ്പോ സലാലയെന്നൊരു 1 മണിക്കൂർ യാത്ര ചെയ്ത് തുമ്പ്രയത്ത് എത്തിയിട്ട. നമ്മളെപ്പോഴും പെട്രോള് ഫുള്ളാക്കി പോകാവുന്നല്ലത്, വഴിയിൽ പെട്രോൾ പമ്പൊക്കെ എപ്പോ
കിട്ടും എങ്ങനെ കിട്ടും എന്നൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത കാരണം എപ്പോഴും ഫുള്ളാക്കി എപ്പോഴും പെട്രോള് ഫുള്ളടിച്ച് പോകും നല്ലത്. അപ്പൊ നമ്മള് പെട്രോൾ അടിച്ചിട്ട് ഇനി യാത്ര തുടരട്ടെ. പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ആ തൊട്ടടുത്തുള്ള ഒരു കഫറ്റീരിയന്ന് ബർഗർ സിറ്റി എന്ന് പറഞ്ഞ അതിന്റെ പേര്, അവിടെ നിന്ന് കുറച്ച് ജ്യൂസും ബർഗറും ഇതൊക്കെ വാങ്ങി എല്ലാവരും അടിക്കണ്ട്. ഇത് കഴിച്ചിട്ട് ഇത് കഴിച്ചും കൊണ്ട് യാത്രയാവാന്ന് വിചാരിച്ചു. ഹായ്. അങ്ങനെ ഒരു വമ്പൻ 4 മണിക്കൂറത്തെ ഡ്രൈവിന് ശേഷം നമ്മള് തുമ്പ്രയത്തുനിന്ന് ഹൈമേല് തിരികട്ടോ, നമ്മുടെ സുബൈറിന്റെ ഹൈമ റെസ്റ്റോറന്റില്. നമ്മള് തുമ്പ്രയത്തുനിന്ന് നമ്മളിപ്പോ സലാലയെന്ന് എടുത്തിട്ട് ഏകദേശം 5 മണിക്കൂറായി. തുമ്പ്രയത്ത് ഒരു ബ്രേക്ക് എടുത്തു, അത് കഴിഞ്ഞ് തുമ്പ്രയത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നത് 4 മണിക്കൂറാണ്. നമ്മൾ സലാലയ്ക്ക് പോകുമ്പോഴും ഞാൻ സുബൈറിന്റെ റെസ്റ്റോറന്റ് കാണിച്ചായിരുന്നു. നമ്മുടെ കൂട്ടുകാരനും നാട്ടുകാരനൊക്കെയാണ് സുബൈർ. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് എന്താ അവിടെ നിന്ന് കഴിക്കാനുള്ളത് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും സലാല പോകുന്നവർക്കും വരുന്നവർക്കും ഭക്ഷണം കഴിക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണ് ഇവിടെ ഹൈമ റെസ്റ്റോറന്റ്. അപ്പൊ അതാ നമ്മളിവിടെ വന്ന് കയറി ഇരുന്നു. നമ്മൾ വരുമ്പോഴേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ വരുന്നുള്ളത്. സുബൈർ നമുക്ക് ഒരു അടിപൊളി അൽഫാമ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ടൈപ്പ് റൈസ്, പിന്നെ റൊട്ടി, ഹമ്മൂസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മള് വേഗം തന്നെ ലഞ്ച് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. എങ്ങനെയുണ്ട് ജസിയ? ജസിയുടെ ഫേവറേറ്റ് അല്ലേ? എങ്ങനെയുണ്ട്, ഗുഡ് ആണോ? ഗുഡ് അച്ചു, ഗുഡ്. അപ്പം നമ്മള് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. ശരിക്കും നമ്മൾ ഇത്രയും ദിവസം 2 പ്രാവശ്യം വന്നപ്പോഴും കയറിയത് പുറയിൽ കൂടിയായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ സുബൈറിന്റെ റെസ്റ്റോറന്റിന്റെ ഫ്രണ്ട് ഭാഗം. ഇതാ സുബൈർ ഇവിടെ നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം സുബൈറിന് ക്യാമറയുടെ മുമ്പിൽ വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വ്ളോഗിൽ, ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് സലാല പോണേന്റെ വ്ളോഗില്. എന്താണെങ്കിലും സുബൈറ് ഒരു 2 വാക്ക് നിന്റെ ഹോട്ടലിനെ പറ്റിയിട്ട്, ഒരു 2 വാക്ക് ഹോട്ടലിനെ പറ്റിയിട്ട്. ഹൈമേല് വന്നാൽ എല്ലാവർക്കും നല്ല ഫുഡ്, നല്ല ഡിസ്കൗണ്ട്, ഗ്യാരണ്ടി. സുബൈറിന് അധികം ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒന്നും സംസാരിക്കാത്തത്. അങ്ങനെ നമ്മള് സുബൈറിനോട് യാത്ര പറഞ്ഞ് ദാ ഹൈമേന്ന് തിരിക്കട്ടോ. സമയം 5:45. ഇനി നമുക്ക് കഷ്ടി ഒരു 5 മണിക്കൂറില് റൂവി എത്താന്നാണ് നമ്മൾ വിചാരിക്കണത്. ഇനിയിപ്പോ എവിടെയും സ്റ്റോപ്പൊന്നും ഇല്ല, നേരെ ഒറ്റപ്പെടുത്താണ് റൂവിയിലേക്ക്. സമയം 7:00 ആയിട്ടാ. നമ്മളെ ഏതോ ഒരു മെയിൻ റോഡിന്റെ നടുവിലെങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. പിള്ളേർക്ക് ഭയങ്കരമായിട്ട് മൂത്രശങ്ക. അപ്പൊ ആ പരിപാടികളൊക്കെയാണ് കഴിഞ്ഞു. നമ്മുടെ വണ്ടിയുടെ കോലം കണ്ടില്ലേ, സലാല യാത്രയുടെ ബാക്കി പത്രമാണ്. വണ്ടിയിൽ നിറച്ച് ചെളിയാട്ടാ. ഇപ്പൊ ഈ കോലത്തില് മസ്കറ്റിലേക്ക് പോയാൽ പോലീസ് പിടിക്കും എന്നുള്ളതാണ് ഡൗട്ട്. അലമ്പുണ്ടാവില്ല എന്ന് വിചാരിക്കണോ. എന്തായാലും യാത്ര തുടരാം. ഇനിയൊരു 3-3.5 മണിക്കൂറും കൂടി ഉണ്ടാവും എന്ന് വിചാരിക്കണോ റൂവിയിലെത്താൻ. കയറിക്കോളോ വേഗം. സമയം 10:00 10.5 മണിക്കൂറിലത്തെ ഘനഗംഭീരൻ യാത്രയ്ക്ക് ശേഷം നമ്മള് നമ്മുടെ വീടിന്റെ അവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി യാത്രയായിരുന്നു. നമ്മൾ മൊത്തം സലാലയെ പോയിട്ട് ഇത് കണ്ടോ ട്രിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2,893 കിലോമീറ്റർ ഓടി. അതായത് മസ്കറ്റ് ടു സലാല, സലാലയിലെ കറക്കം, പിന്നെ സലാല ടു മസ്കറ്റ്. ഇത്രയും ഓടിയതിന് 2,893 കിലോമീറ്റർ ആയി. എല്ലാവരും നല്ല ഉറക്കാർന്നോട്ടൊക്കെ കിടന്നിട്ട്. ഇതാപ്പ എനിക്ക് സംഭവങ്ങളൊക്കെ ഇതാ പെട്ടിയും ബാഗൊക്കെ പുറത്തെടുത്തു. ഇനി വീട്ടിലെത്തിയിട്ട് കാണാം നമുക്ക്. ഇതൊക്കെ ഇനി മുകളിലേക്കൊന്ന് കയറ്റട്ടെ. നമ്മുടെ വാഴക്കൊലയും പഴവും കായും സംഭവങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളു. എല്ലായിടത്തും വീട്ടിൽ കയറ്റണം. അപ്പൊ അതൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ സലാല ട്രിപ്പിന്റെ വിശേഷങ്ങള്. നമ്മള് വീട്ടിൽ വന്ന് കയറി, സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു, നല്ലൊരു കുളി ഒളിച്ചു, എല്ലാരും റെഡി ആയിരിക്കാണ്. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ എന്ന്. സമയമാണെങ്കിൽ 11:45. നമ്മളൊക്കെ ഇനി പോയി എന്തെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കണം. ഏതെങ്കിലുമൊക്കെ ഹോട്ടൽ റെസ്റ്റോറന്റ് തുറന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ.
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും സലാല സീരീസ് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മള് പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ. ഇന്നലത്തെ നമ്മുടെ ട്രിപ്പിന് ശേഷം ഞാൻ നിങ്ങൾക്ക് വണ്ടിയുടെ കോലം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇന്നത്തെ നമ്മളെ വണ്ടി ഒന്ന് വാട്ടർ സർവീസിന് കേട്ടിരിക്കട്ടാ. അടിച്ച് താർത്ത് കുട്ടമലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ച അതും കൂടി ഒന്ന് കാണിക്കാന്ന്. കഷ്ടി 2,900 കിലോമീറ്റർ, അതായത് 3,000 കിലോമീറ്റർ തന്നെ എന്ന് പറയട്ടാ. ഓടി പയറ് വയറ് പോലെ വണ്ടി വന്ന് തിരിച്ചെത്തിയിട്ടാ. സലാലെ പോയി തിരിച്ചെത്തി, ഒരു കുഴപ്പം ഉണ്ടാക്കിയില്ല. ഒരു എയർ കുറവോ ടയറിന് പ്രശ്നമോ ഒരു പ്രശ്നം ഉണ്ടാക്കാതെയാണ് വണ്ടി സ്മൂത്തായി പോയി, സ്മൂത്തായി തിരിച്ചു വന്നു. അടിപൊളി.